സ്വദേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. श्रील प्रभुपाद की जय। गुरु महाराज की जय। निताय गौर प्रेमानंदे। हरि हरे कृष्ण। मदेग बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 25-ാം അധ്യായം ശ്ലോകം 21. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ആദ്യമായിട്ട് നന്ദി പറയുന്നു. ഇന്നലെ കുറെ ഭക്തന്മാര് അക്ഷയ തൃതീയായിട്ട് ടെമ്പിളിന്റെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ലക്ഷ്മി നൽകുകയുണ്ടായി. എല്ലാവർക്കും ഭഗവത്കാരന്റെ ഹരേ കൃഷ്ണ. ഓക്കെ, 21-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓക്കെ, നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു അല്ലെ, ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ടാണ് അവർ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാം തന്നെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് സേവനത്തിൽ ഉൾപ്പെടുത്തുന്നു അല്ലെ. ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിദിശവാകാരുണിക സുഹൃദ സർവദേഹിനാം അജാതശത്രവശാന്ത സാധവ സാധുഭൂഷണഃ. ദിദിശവാകാരുണിക സുഹൃദ സർവദേഹിനാം അജാതശത്രവശാന്ത സാധവ സാധുഭൂഷണഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിദിശവാകാരുണിക സുഹൃദ സർവദേഹിനാം ജാതശത്രവശാന്ത സാധവ സാധുഭൂഷണഃ. ദിദിശവാകാരുണിക സുഹൃദ സർവദേഹിനാം ജാതശത്രവശാന്ത സാധവ സാധുഭൂഷണഃ. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കൊള്ളു. ജയ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തിദിക്ഷവകാരുണികാഃ സുഹൃദ സർവദേഹിനാം അജാതശത്രവശാന്തഃ സാധവ സാധുഭൂഷണാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രിയദീനദതി തസ്മദതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തിദിക്ഷവകാരുണികാ സുഹൃദ് സർവദേഹിനാം അജാതശത്രവശാന്ത സാധവ സാധുഭൂഷണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ.
തിതിക്ഷവ കാരുണിക സുഹൃത സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശിവോപാസന ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തിദിക്ഷവാകാരുണിക സുഹൃത സർവദേഹിനാം അജാതശത്രവശാദ്ധ സാധവ സാധുഭൂഷണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ തിദീക്ഷവ കാരുണിക സുഹൃദ സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ തിദിക്ഷവ കാരുണിക സുഹൃത സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ തിദിക്ഷവ കാരുണിക സുഹൃദ സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ തിദീക്ഷവ കാരുണിക സ്കൃത സർവദേഹിനാം അജാതശസ്ത്രവ ശാന്ത സാധവ സാധുഭൂഷണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ തിദിക്ഷവ കാരുണിക സുഹൃത സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ദിദിക്ഷവ കാരുണിക സുഹൃദ സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ തിദിക്ഷവ കാരുണിക സുഹൃദ സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി കൃപേശ്വരി ദേവദാസ് മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ തിദിക്ഷവ കാരുണിക സുഹൃദ സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സ്വർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തിദിക്ഷവ കാരുണിക സുഹൃദ സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ തിദിക്ഷവ കാരുണിക സുഹൃദ സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഭഗവതേ വാസുദേവായ തിദിക്ഷവ കാരുണിക സുഹൃദ സർവദേഹിനാം അജാതശത്രവശാന്ത സാധവ സാധുഭൂഷണ. ഹരേ കൃഷ്ണ. हरे कृष्ण माता जी। निर्मला माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु। चलिए। ओम नमो भगवते वासुदेवाय तिदिशव कारुण्यिका सुखद सर्वदेहिनां अजात शत्रव शांत साधव साधु भूषणाः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। रामेंद्र प्रभु, हरे कृष्ण प्रभु। हरे कृष्ण। ओम नमो भगवते वासुदेवाय तिदिक्षव कारुणिक सुहृद सर्वदेहिनां अजात शत्रवशान्त साधव साधु भूषणाः। हरे कृष्ण प्रभु जी। हरे कृष्ण। भारतीय माता जी, हरे कृष्ण। हरे कृष्णा प्रभु जी। हरे कृष्ण। नमो भगवते वासुदेवाय तिदिक्षवकारुणिका सुहृदा सर्वदेहिना अजातशत्रवशान्ता साधवा साधुभूषणाः। हरे कृष्णा। हरे कृष्ण। बिंदु प्रभाकर माता जी, हरे कृष्ण। चलिए गुरु। हरे कृष्ण। हरे कृष्णा। ओम नमो भगवते वासुदेवाय तिदीक्षवा कारुणिका सुहृद सर्वदेहिना अजातशत्रवशान्त साधव साधुभूषणाः। हरे कृष्णा प्रभु जी। हरे कृष्ण। गीता टी माता जी, हरे कृष्ण माता जी। कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय तिदीक्षव कारुणिकाः सुहृदः सर्वदेहिनाम् अजातशत्रवशान्ता साधवः साधु भूषणाः। हरे कृष्णा प्रभु जी। हरे कृष्ण। वसंत माता जी, हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय तिदिक्षव कारुणिका सुहृदः सर्वदेहिनाम् अजातशत्रवशान्ता साधवः साधुभूषणाः। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। मिनी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय कारुणिका सुहृद सर्वदेहिनां अजातशत्रवशान्ता साधव साधुभूषणाः। हरे कृष्णा प्रभु जी। हरे कृष्ण। माया मोहन माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। तिदिक्षव कारुणिका सुहृदः सर्वदेहिनाम् अजातशत्रवशान्ता साधवः साधुभूषणा। हरे कृष्ण प्रभु। हरे कृष्ण माता जी। शोभा माता जी, चलिए। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय तिदिक्षव कारुणिक सुहृद सर्वदेहिनां अजातशत्रवशान्ता साधव साधुभूषणः। हरे कृष्ण प्रभु जी। हरे कृष्ण। गीतासी माता जी, हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय तिदिक्षव कारुणिका सुहृद सर्वदेहिनाम् अजातशत्रवशान्ता साधव साधुभूषणाः। हरे कृष्णा प्रभु जी। हरे कृष्ण। अनुप्रदीप माता जी, हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय तिदिक्षव कारुणिका सुहृद सर्वदेहिनाम् अजातशत्रवशान्ता साधव साधुभूषणाः। हरे कृष्णा प्रभु जी। हरे कृष्ण। अनिता कुमारी माता जी, हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय तिदिक्षव कारुणिका सुहृदा सर्वदेहिनाम् अजातशत्रवशान्ता साधव साधुभूषणाः।
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജിമാർജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതി വാസുദേവായ. തിദിക്ഷവ കാരുണിക സുഹൃദ സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധു ഭൂഷണാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി ഹരേ കൃഷ്ണ മാതാജി. വത്സല മാതാജി. ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ പ്രഭുജി. വിവേക്ഷവാകാരുണിക സുഹൃദ സർവദേഹിനാം അജാതശാന്ത സാധവ സാധുഭൂഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഹരേ കൃഷ്ണ പ്രഭുജി. ചെല്ലിക്കൊള്ളു ഓം നമോ ഭഗവതേ വാസുദേവായ. തിദിക്ഷവ കാരുണിക സുഹൃദ സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീതാ സാർ മാതാജി ഹരേ കൃഷ്ണ മാതാജി. പ്രഭുജി. ഹരേ കൃഷ്ണ. വാസുദേവായ. തിദീക്ഷവസ്കാരുണിക സുഹൃദ സർവദേഹിനാം അജാതശർവശസ്ത്രാന്ത സാധവ സാധുഭൂഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആതിര മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തിദിക്ഷവ കാരുണിക സുഹൃദ സർവദേഹിനാം അജാതശസ്ത്രവ ശാന്ത സാധവ സാധുഭൂഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തിദീക്ഷവ കാരുണികഃ സുഹൃദ സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ധനലക്ഷ്മി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചെല്ലിക്കോട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. തിദിക്ഷവ കാരുണിക സുഹൃദ സർവദേഹിനാം അജാതശാന്ത സാധവ സാധുഭൂഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വേറെ ആരും ചെല്ലാനില്ലെങ്കിൽ നമുക്ക് ഇതിന്റെ വിവർത്തനം പകർത്താം. ഇപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. ഇപ്പൊ 2-3 ശ്ലോകങ്ങളായിരിക്കും. 25 ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട. ഇത് 25-ൽ 21-ാമത്തെ ശ്ലോകം. ദിദിശവഃ സഹിഷ്ണുത കാരുണിക കാരുണ്യപൂർണ്ണൻ സുഹൃദ സൗഹൃദത്തിൽ സർവദേഹിനാം എല്ലാ ജീവസത്തകൾക്കും അജാതശത്രവ ആരോടും ശത്രുതയില്ലാത്ത ശാന്ത സമാധാനപൂർണ്ണൻ സാധവ ശാസ്ത്രനിർദ്ദേശങ്ങൾ അനുസരിക്കുന്നവൻ സാധുഭൂഷണ നൈസർഗിക ശ്രേഷ്ഠതകളാൽ അലങ്കരിക്കപ്പെട്ടവൻ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജി ജയ. സഹിഷ്ണുത കാരുണ്യം സകല ജീവസത്തകളോടും സൗഹൃദം ഇവ സാധുക്കളുടെ ലക്ഷണങ്ങളാണ്. അങ്ങനെയുള്ളവന് ശത്രുക്കൾ ഉണ്ടാവില്ല. അവൻ സമാധാനപൂർണനായിരിക്കും. വേദശാസ്ത്രങ്ങളെ അനുസരിക്കുന്ന അവന്റെ സ്വഭാവം ഉദാത്തമായിരിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. മുകളിൽ വിവരിച്ചതുപോലുള്ള ഒരു സാധു ഭഗവാന്റെ ഭക്തനായിരിക്കും. അതിനാൽ ജനങ്ങളെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക് ഉയർത്തുകയാണ് അവന്റെ ദൗത്യം.
അത് അവന്റെ കാരുണ്യമാകുന്നു. ഭഗവാന് വേണ്ടി ഭക്തിയുത സേവനം ചെയ്യാത്ത മനുഷ്യ ജീവിതം വ്യർത്ഥമാകുമെന്ന് അവനറിയാം. ഒരു ഭക്തൻ രാജ്യത്തുടനീളം വീട് വീടാന്തരം കയറി ഇങ്ങനെ പ്രഭാഷിക്കുന്നു: കൃഷ്ണാബോധമുള്ളവരാകൂ, ഭഗവാൻ കൃഷ്ണന്റെ ഭക്തരാകൂ, മൃഗീയ പ്രവണതകളുടെ പൂർത്തീകരണത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിതം വെറുതെ നശിപ്പിക്കുവാതിരിക്കും. ആത്മസാക്ഷാത്കാരത്തിന് അഥവാ കൃഷ്ണാബോധത്തിന് ഉദ്ദേശിക്കപ്പെട്ടുള്ളതാണ് മനുഷ്യജീവിതം. ഒരു സാധുവിന്റെ പ്രഭാഷണം ഈ വിധത്തിലായിരിക്കും: അവൻ സ്വന്തം മോചനം കൊണ്ട് മാത്രം സംതൃപ്തനാകുന്നില്ല, അവൻ എല്ലായ്പ്പോഴും മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുന്നു. പതിതാത്മാക്കളുടെ മേൽ അവനെ അങ്ങേയറ്റം സഹതാവുമുണ്ട്. പ്രഭാഷണ പ്രവർത്തനങ്ങളിൽ മുഴുകി അലയുമ്പോൾ അനവധി പ്രതികൂല ഘടകങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നതിനാൽ സാധു സദാ അങ്ങേയറ്റം സഹനശേഷിയുള്ളവനായിരിക്കും. ബദ്ധാത്മാവുകൾ ഭക്തിയുത സേവനത്തിന്റെ അതീന്ദ്രിയ ജ്ഞാനം സ്വീകരിക്കുവാൻ തയ്യാറല്ലാത്തവരായതിനാൽ അവരിൽ പലരിൽ നിന്നും ശല്യങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ബദ്ധാത്മാവുകൾ ഭക്തിയുത സേവനം ഇഷ്ടപ്പെടുകയില്ല, അതാണ് അവരുടെ രോഗം. സാധുവിന് അവരുടെ മേൽ കൃഷ്ണാബോധത്തിന്റെ പ്രാധാന്യം പതിപ്പിക്കുവാൻ കൃതജ്ഞത കിട്ടാത്ത ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരും. ചില സന്ദർഭങ്ങളിൽ ഭക്തന്മാർ വ്യക്തിപരമായി ആക്രമിക്കപ്പെടുക പോലും ചെയ്യും. യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു. ഹരിദാസ് താക്കൂർ 22 ചന്തസ്ഥലങ്ങളിൽ ചൂരൽ കൊണ്ട് പ്രഹരിക്കപ്പെട്ടു. ചൈതന്യ ഭഗവാന്റെ മുഖ്യ ശിഷ്യൻ നിത്യാനന്ദ ജഗായി മതായിയാലും നിഷ്ഠൂരമായി ആക്രമിക്കപ്പെട്ടു. എന്നിട്ടും അവർ സഹിഷ്ണുത കൈവിട്ടില്ല, കാരുണ്യവും വെടിഞ്ഞില്ല. എന്തുകൊണ്ടെന്നാൽ പതിതാത്മാക്കളെ ഉയർത്തുകയായിരുന്നു അവരുടെ ദൗത്യം. സഹനശേഷിയും പതിതാത്മാക്കളോടുള്ള ദയാലുതയാണ് സാധുവിന്റെ പ്രധാന യോഗ്യതകളിലൊന്ന്. സകല ജീവസത്തകളുടെയും അഭ്യുതകാംക്ഷയായതിനാൽ അവൻ പരമദയാലുവായിരുന്നു. മനുഷ്യ സമൂഹത്തിന്റെ മാത്രമല്ല, മൃഗസമൂഹത്തിന്റെയും ക്ഷേമകാംക്ഷിയാണ് സാധു. ഇവിടെ പറഞ്ഞിട്ടുള്ള സർവദേഹിനാം എന്ന പദത്തിന്റെ അർത്ഥം ഭൗതിക ദേഹം സ്വീകരിച്ചിട്ടുള്ള എല്ലാ ജീവസത്തകളുടെയും എന്നാണ്. മനുഷ്യജീവികൾക്ക് മാത്രമല്ല, നായ്ക്കളെയും പൂച്ചകളെയും പോലുള്ള മറ്റു ജീവസത്തകൾക്കും ഭൗതിക ശരീരങ്ങളുണ്ട്. ഭഗവാന്റെ ഭക്തന്മാർ എല്ലാ ജീവസത്തകളോടും, പൂച്ചകൾ, നായ്ക്കൾ, വൃക്ഷങ്ങൾ തുടങ്ങിയവയോടും കാരുണ്യമുള്ളവരാണ്. അവൻ എല്ലാ ജീവസത്തകളോടും അങ്ങനെ പെരുമാറുന്നത് മൂലം അവയ്ക്കും ഭൗതിക ബന്ധനത്തിൽ നിന്നും ആത്യന്തികമായി മോചനം നേടാൻ കഴിയുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു ശിഷ്യനായിരുന്ന ശിവാനന്ദ സേന ഒരു നായയോട് അതീന്ദ്രിയമായി പെരുമാറി അതിന് മോചനം നൽകിയിട്ടുണ്ട്. ഒരു സാധുവിനോടുള്ള സഹവാസത്താൽ നിരവധി ശ്വാനന്മാർക്ക് അതേപോലെ മോചനം ലഭിച്ച സംഭവങ്ങളുണ്ട്. എല്ലാ ജീവസത്തകളുടെയും അനുഗ്രഹത്തിന് വേണ്ടി അത്യുന്നതമായ പരോപകാര പ്രവർത്തനങ്ങൾ നടത്തുന്നവരാകിയാൽ ഒരു സാധുവിന് ശ്വാനനെ പോലും മോചിതനാക്കുവാൻ സാധിക്കും. എന്നിട്ടും ആരോടും ഒരു ശത്രുതയും ഇല്ലാതിരുന്നിട്ടും അദ്ദേഹത്തിനും ശത്രുക്കളെ സൃഷ്ടിക്കുന്ന കൃതജ്ഞതാഹീനയാണ് ഭൗതിക ലോകം. ഒരു ശത്രുവും മിത്രവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അത് പെരുമാറ്റത്തിലെ വ്യത്യാസമാണ്. ഒരു സാധു എല്ലാ അബദ്ധാത്മാക്കളോടും അവയുടെ ഭൗതികമായ കുരുക്കളിൽ നിന്നുള്ള ആത്യന്തിക മോചനം ലക്ഷ്യമാക്കി ഇടപെടുന്നു. അതുകൊണ്ട് ഒരു ബദ്ധാത്മാവിനെ മുക്തനാക്കാൻ ഒരു സാധുവിനോളം മിത്രഭാവമുള്ള മറ്റാരും ഉണ്ടാകും. ഒരു സാധു സദാ ശാന്തനായിരിക്കും. അവൻ സൗമ്യനും സ്വസ്ഥനുമായി ശാസ്ത്രതത്വങ്ങളെ അനുധാവനം ചെയ്യും. ഒരേ സമയം ശാസ്ത്രതത്വങ്ങളെ പിന്തുടരുന്നവനും ഭഗവാന്റെ ഭക്തനുമായിരിക്കുന്നവനാണ് സാധു. വാസ്തവത്തിൽ ശാസ്ത്രതത്വങ്ങൾ പിന്തുടരുന്ന ഒരുവന് ഭഗവാന്റെ ഭക്തനായേ തീരൂ. കാരണം എല്ലാ ശാസ്ത്രങ്ങളും പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ആജ്ഞകൾ പാലിക്കാനാണ് നമ്മളോട് നിർദ്ദേശിക്കുന്നത്. സാധു അതുകൊണ്ട് ശാസ്ത്രാനുശാസനങ്ങളുടെ അനുഗാമിയും ഭഗവാന്റെ ഭക്തനുമാകുന്നു. ഈ സവിശേഷതകളെല്ലാം ഒരു ഭക്തനിൽ പ്രമുഖമായിരിക്കും. ഭക്തൻ ദേവന്മാർക്കു സമാനമായ സദ്ഗുണങ്ങൾ വികസിപ്പിക്കുമ്പോൾ അഭക്തൻ വിദ്യാഭ്യാസപരമായി യോഗ്യതയുള്ളവനാണെങ്കിൽ പോലും അതീന്ദ്രിയ സാക്ഷാത്കാര നിലവാരപ്രകാരം നല്ല ഗുണങ്ങളോ നല്ല സ്വഭാവമോ ഉള്ളവനായിരിക്കില്ല. പ്രഭുപാദ് കി ജയ്.
നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായുഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീല പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे कृष्ण. ഓക്കെ, ജമീല മാതാജി ചൊല്ലുന്നുണ്ടോ? ഒരു മിനിറ്റ്. ഓക്കെ, ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ജമീല മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. തിദിക്ഷവകാരുണീക സർവദാ സർവദേഹിനാം അജാതശത്രവശാന്ത സാധവ സാധുഭൂഷണാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ ആരും ഇല്ലെങ്കിൽ നമുക്ക് ഉയർത്തനും ഭാവർത്തനം നോക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. എന്താണ് പറയുന്നത്? സാധുവിന്റെ ഗുണങ്ങളെ കുറിച്ചിട്ടാണ് അല്ലെ, സാധുവിന്റെ കാരുണ്യത്തെ കുറിച്ചിട്ട് പറയും. വിദിക്ഷവ കാരുണിക സുഹൃത സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണ. ഈ ശ്ലോകം കേൾക്കുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഓർമ്മ വരും ശ്രീല പ്രഭുപാദരെയാണ് അല്ലെ. അത്രയും കാരുണ്യം പ്രഭുപാദരാണ് എല്ലാവരോടും കാണിച്ചിട്ടുള്ളത്. നമ്മളെ ഓരോരുത്തരെയും പ്രഭുപാദർക്ക് അറിയാം അല്ലെ. നമ്മളെന്നാൽ കൃഷ്ണാബോധത്തിന്റെ മുന്നേ വരുത്തുന്നതിന് മുന്നേ നമ്മളെ ആരെയും നമുക്ക് ആർക്കും പ്രഭുപാദരെ അങ്ങനെ കൂടുതലായിട്ട് അറിയാം. കൃഷ്ണാബോധത്തിൽ വന്നതിന് ശേഷം നമുക്കറിയാം. എന്നാലേ ഓരോ ജീവാത്മാവിനെയും കൃഷ്ണാബോധത്തിൽ എത്തിക്കുവാൻ പ്രഭുപാദര് കാരുണ്യം കാണിക്കും. എങ്ങനെയാണ്? ഓരോരോ ഭക്തനിലൂടെയും പ്രഭുപാദരുടെ ഓരോ ഗ്രന്ഥങ്ങളിലൂടെയും അല്ലെ. പലരും നമ്മൾ ഒരാളും ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ എങ്ങനെ കൃഷ്ണാബോധത്തിൽ എത്തിയെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ കൊണ്ടായിരിക്കും, ആ ഗ്രന്ഥങ്ങൾ വായിച്ചത് കൊണ്ടായിരിക്കാം നമ്മൾ കൃഷ്ണാബോധത്തിൽ എത്തിച്ചേർന്നത്. വലിയ വലിയ മഹാരാജാക്കന്മാരും വലിയ ഭക്തന്മാരൊക്കെ അവരൊക്കെ പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടാണ് ഇസ്കോണിൽ എത്തിച്ചേർന്നത് അല്ലെ. എല്ലാ ബുക്സിന്റെയും അവസാന പേജിലുണ്ടാവും നിങ്ങൾക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഇസ്കോണുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞിട്ട് അഡ്രസ് ഒക്കെ കൊടുത്തു. അപ്പൊ അങ്ങനെയാണ് ഭക്തന്മാരൊക്കെ കൂടുതൽ ആൾക്കാരും ഇസ്കോണിൽ ഭക്തന്മാരായിട്ട്. വലിയ മഹാരാജാക്കന്മാരൊക്കെ അവരൊക്കെ അനുഭവം പറയും. അവരൊക്കെ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഭക്തന്മാര് പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ ആ പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ പല പല ഭക്തന്മാരും പറഞ്ഞിട്ടുണ്ട് അവരുടെ അനുഭവങ്ങളൊക്കെ. അപ്പോ പുസ്തകത്തിന്റെ രൂപത്തിൽ ആരാണ് കാരുണ്യം കാണിക്കുന്നത്? പ്രഭുപാദർ അല്ലെ. അതുപോലെ തന്നെ പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര് മറ്റുള്ള ആൾക്കാരുടെ അടുത്തേക്ക് അയച്ചു. പ്രഭുപാദർക്ക് ധാരാളം ശിഷ്യന്മാരുണ്ട് അല്ലെ, മഹാരാജാക്കന്മാർ. അവരൊക്കെ GBSC മെമ്പർ ആയിട്ടുണ്ട്. അവരൊക്കെ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പെട്ടു. അപ്പൊ ഈ കാരുണ്യമൊക്കെ എവിടുന്ന് വരുന്നതാണ്? ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ്
എല്ലാ പതിതരായിട്ടുള്ള ആൾക്കാർക്കും കാരുണ്യം വിതരണം ചെയ്തു അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് നരോത്തമദാസ് താക്കൂർ പറയുന്നത്, ഞാനാണ് ഏറ്റവും പതിതനായിട്ടുള്ളത്, എനിക്കാദ്യം കാരുണ്യം നൽകണം. അപ്പൊ എന്നെക്കാളും പതിതനായിട്ട് ആരുമില്ല, അതുകൊണ്ട് എന്നെ ആദ്യം ഉദ്ധരിക്കണം. അപ്പൊ ഏറ്റവും പതിതരായിട്ടുള്ള ആൾക്കാർക്കും കാരുണ്യം നൽകാനായിട്ടാണ് മഹാപ്രഭു വന്നിട്ടുള്ളത്. ആ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനമാണ് അല്ലെ കൃഷ്ണാവബോധ പ്രസ്ഥാനം. പ്രഭുപാദരും അങ്ങനെ തന്നെ. നമുക്ക് ഈ ശ്ലോകം കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക പ്രഭുപാദരുടെ കുറിച്ചാണ് അല്ലെ. പ്രഭുപാദരാണ് അത്രയും കാരുണ്യം. അതുപോലെ തന്നെ പ്രഭുപാദരുടെ ശിഷ്യന്മാരായിട്ടുള്ള ഗുരുമഹാരാജിനൊക്കെയുള്ള മഹാരാജാക്കന്മാരും. ഇവിടെ പറയുന്നത് ഒരു സാധുവിന്റെ ഗുണങ്ങൾ: സഹിഷ്ണുത, കാരുണ്യം, സകല ജീവസത്തകളോടും സഹൃദം, ഇവ സാധുക്കളുടെ ലക്ഷണങ്ങളാണ്. അങ്ങനെയുള്ളവന് ശത്രുക്കൾ ഉണ്ടാവില്ല, അവൻ സമാധാനപൂർണനായിരിക്കും. വേദശാസ്ത്രങ്ങളെ അനുസരിക്കുന്ന അവന്റെ സ്വഭാവം ഉദാത്തമായിരിക്കും. പ്രഭുപാദർ പറഞ്ഞു, മുകളിൽ വിവരിച്ചതുപോലുള്ള ഒരു സാധു ഭഗവാന്റെ ഭക്തനായിരിക്കും. അതിനാൽ ജനങ്ങളെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക് ഉയർത്തുകയാണ് അവന്റെ ദൗത്യം. അത് അവന്റെ കാരുണ്യമാണ്. ഇപ്പോ ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ, ഭാരതഭൂമിയില് മനുഷ്യജന്മം എടുത്തിട്ടുള്ള ഓരോരാളുടെയും കർത്തവ്യമാണ് മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുക എന്നുള്ളത്. അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം. അപ്പോ പ്രഭുപാദര് അല്ലെ നമുക്ക് കുറച്ച് എന്താ പറയാ സത്വഗുണത്തിലുള്ളവരെയൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ അവരൊക്കെ ദേവീദേവന്മാരുടെ ആരാധകരൊക്കെ ആണെങ്കിൽ അവരൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ കൃഷ്ണനിലേക്ക് എത്തിക്കാനും കൃഷ്ണനെ ആരാധിക്കുന്ന തരത്തിലെത്തിക്കാനും കൃഷ്ണാബോധത്തിലേക്ക് മാറ്റാനൊക്കെ സാധിക്കും. എന്നാൽ തമോ ഗുണത്തിലും രജോ ഗുണത്തിലുള്ളവരെയൊക്കെ, പ്രത്യേകിച്ചും തമോ ഗുണത്തിലുള്ളവരെയൊന്നും മാറ്റിയെടുക്കുക പ്രയാസമാണ് അല്ലെ. അവര് പറയുന്നത് ഇങ്ങോട്ട് വാ, നിങ്ങൾ ഇങ്ങോട്ട് വാ, ഇതാണ് യഥാർത്ഥ സന്തോഷം അല്ലെ. എന്താ പറയാ 4 നിയമങ്ങളും തെറ്റിച്ചുകൊണ്ട് ജീവിക്കുന്നവരൊക്കെ അല്ലെ. അപ്പൊ അവരൊന്നും ഒരിക്കലും മാറ്റാൻ സാധിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് അവരുടെ അടുത്തേക്ക് പോവുകയില്ല അല്ലെ. ഇവരെയൊക്കെ എങ്ങനെ മാറ്റാൻ സാധിക്കാനാണ്, നമ്മുടെ സമയം വെറുതെ പാഴാക്കേണ്ടതെന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ പോകും അല്ലെ. എന്നാൽ ശിലപ്രഭുപാദരെ പോലുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ, അവരെയാണ് ആദ്യം ഉദ്ദേശിച്ചത് അല്ലെ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാരാണ് ഹിപ്പികൾ അല്ലെ. ഹിപ്പികൾ എല്ലാ 4 നിയമങ്ങളും എല്ലാം പാടെ തെറ്റിച്ചുകൊണ്ട് അല്ലെ അങ്ങനെ കുത്തഴിഞ്ഞ ജീവിതം നയിച്ചിട്ടുള്ളവരെയാണ് പ്രഭുപാദർ ഉദ്ദേശിച്ചത്. പ്രഭുപാദർക്ക് വേണമെങ്കിൽ ചിന്തിക്കാൻ പറ്റും, ഇവരെയൊന്നും മാറ്റണ്ട, നമുക്ക് കുറച്ചുകൂടി നല്ല സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാരെ മാറ്റിയെടുത്താൽ. അല്ല, അവരും ഭഗവാന്റെ അംശമാണ്, അവരും ജീവാത്മാക്കളാണ് അല്ലെ. ഇപ്പൊ ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളോടും കാരുണ്യം നൽകുക, അതാണ് സാധുക്കളുടെ കാരുണ്യം അല്ലെ. അവരെ പ്രഭുപാദർ ഉദ്ധരിച്ചില്ല, വേറെ ആരും ഇനി ഉദ്ധരിക്കാനായിട്ട് പോകുന്നില്ല അല്ലെ. അതുകൊണ്ടാണ് പ്രഭുപാദർ അവരെ ഉദ്ധരിച്ചത്. അവര് ഭഗവാനെ മറന്നിട്ട് എത്രയോ ജന്മങ്ങളായിട്ട് കഴിയുന്നു അല്ലെ. അപ്പൊ ഏറ്റവും പതിതരായിട്ടുള്ളത് അവരാണ്. അതുകൊണ്ട് അവരെ ആദ്യം ഉദ്ധരിക്കേണ്ടത്. ശ്രീ ചൈതന്യ മഹാപ്രഭു എന്താണ് ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ ഏറ്റവും പതിതരായിട്ടുള്ളവരെ ഉദ്ധരിക്കേണ്ടത് അല്ലെ. ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ജഗായി മതായിയെ ഉദ്ധരിച്ചത് അല്ലെ. പ്രഭുപാദർ പലപ്പോഴും പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും കൂടിയിട്ട് ജഗായി മതായി എന്നുള്ള ആ സഹോദരന്മാരെ ഉദ്ധരിക്കും. എനിക്കെന്നാല് ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് അവരുടെ കാരുണ്യം കൊണ്ട്, എന്റെ ഗുരുവിന്റെയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും കാരുണ്യം കൊണ്ട് എനിക്ക് ലോകം മുഴുവൻ സഞ്ചരിച്ച് അനേകം ഇതുപോലുള്ള ജഗായി മതായിമാരെ ഉദ്ധരിക്കുവാനായിട്ട് സാധിച്ചു എന്ന്. അപ്പോ അതാണ് ഒരു സാധുവിന്റെ, ഇത് എവിടുന്ന് വരുന്നത്, ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് വരുന്ന കാരുണ്യം അല്ലെ. അവരൊക്കെ എന്താ പറയാ മുടിയൊക്കെ നീട്ടി വളർത്തി കുളിക്കാതെ അല്ലെ അത്രയും കുത്തഴിഞ്ഞ രീതിയിൽ ജീവിക്കുന്നവരെയാണ് അല്ലെ. അവരുടെ അടുത്താണ് ശ്രീ പ്രഭുപാദർ പോയിട്ട് കാരുണ്യം നൽകുന്നത്. അവർക്കൊക്കെ സ്വന്തം കൈകൊണ്ട് ഭഗവത് പ്രസാദം നൽകിയിട്ട് അവര് കഴിച്ച പ്ലേറ്റ് ഒക്കെ പ്രഭുപാദർ സ്വന്തം കൈ കൊണ്ട് കഴിക്കും. ഇങ്ങനെയുള്ള എന്താ പറയാ അത്രയും കാരുണ്യവാനായിട്ടുള്ള ഒരു സാധുവിനെ നമുക്ക് പെട്ടെന്ന് ഓർക്കാനായിട്ട് സാധിക്കും. പ്രഭുപാദരെയാണ് ആദ്യം നമുക്ക് ഓർക്കുന്നത്. അപ്പൊ അവരെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു, അവർക്ക് ഭാഗവതം ഭഗവത്ഗീത ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തു.
ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു. അവരൊക്കെ തലയൊക്കെ ഷേവ് ചെയ്ത് ശിഖയൊക്കെ വെച്ച് വൈഷ്ണവ രീതിയിൽ വേഷങ്ങൾ ധരിക്കാനായിട്ട്, ധോത്തി ധരിക്കാനായിട്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയുണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഭഗവത് പ്രസാദം കഴിക്കുകയും പ്രഭുപാദരിൽ നിന്നും ഭഗവത്ഗീതയും ഭാഗവതവും ഹരിനാമവും ഒക്കെ കേട്ട് കേട്ട് അവരൊക്കെ ശുദ്ധീകരിക്കപ്പെടുകയും അങ്ങനെ അവരൊക്കെ ഭഗവാന്റെ ഭക്തന്മാരായി തീരുകയും ചെയ്തു. വൃന്ദാവനത്തിലും മായാപൂരിലൊക്കെ പോയാൽ നമുക്ക് കാണാം വിദേശത്തുള്ള ധാരാളം ഭക്തന്മാർ. അപ്പൊ അതിൽ തന്നെ സീനിയർ ആയിട്ടുള്ള ഭക്തന്മാർ, പ്രഭുപാദരിൽ നിന്നും നേരിട്ട് കാരുണ്യം ലഭിച്ചിട്ടുള്ള ഭക്തന്മാർ. അപ്പോ എല്ലാവരോടും കാരുണ്യം കാണിക്കും, ജീവദയ. അപ്പൊ എല്ലാവരെയും ഭക്തിയുത സേവനത്തിൽ ഉയർത്തുകയാണ് അങ്ങനെയുള്ള സാധുവിന്റെ ലക്ഷ്യം എന്ന് പറയും. എന്നാൽ ജനങ്ങളെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക് ഉയർത്തുകയാണ് അവന്റെ ദൗത്യം. അത് അവന്റെ കാരുണ്യമാകുന്നു. ഭഗവാന് വേണ്ടി ഭക്തിയുത സേവനം ചെയ്യാത്ത മനുഷ്യ ജീവിതം വ്യർത്ഥമാകുമെന്ന് അവനറിയാം. ഒരു ഭക്തൻ രാജ്യത്തുടനീളം വീട് വീടാന്തരം കയറി ഇങ്ങനെ പ്രഭാഷിക്കുന്നു: കൃഷ്ണാബോധമുള്ളവരാകൂ, ഭഗവാൻ കൃഷ്ണന്റെ ഭക്തരാകൂ. മൃഗീയ പ്രവണതകളുടെ പൂർത്തീകരണത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിതം വെറുതെ നശിപ്പിക്കാതിരിക്കൂ. ആത്മസാക്ഷാത്കാരത്തിന് അഥവാ കൃഷ്ണാബോധത്തിന് ഉദ്ദേശിക്കപ്പെട്ടുള്ളതാണ് ഈ മനുഷ്യ ജീവിതം. ഒരു സാധുവിന്റെ പ്രഭാഷണം ഈ വിധത്തിലായിരിക്കും. ഭക്തന്മാര് പല രീതിയിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കും അല്ലെ. പുസ്തകങ്ങളൊക്കെ ഓരോ വീടുകളിലും പോയിട്ട് എന്താ പറയുക, ചെറിയ സങ്കീർത്തനമായിട്ട് അവിടെ പുസ്തകങ്ങളൊക്കെ വിതരണം ചെയ്തിട്ട് അവരോടൊക്കെ ഈ ഭഗവാനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിക്കാനായിട്ട് അല്ലെ, അതുപോലെ തന്നെ ഹരിനാമം ജപിക്കുവാനായിട്ട്. ഇത് ശ്രീ ചൈതന്യ മഹാപ്രഭു തുടങ്ങി വെച്ചിട്ടുള്ള പ്രസ്ഥാനം അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടങ്ങിയിട്ടുള്ളതാണ്. ഹരിദാസ് ഠാക്കൂറിനെയും നിത്യാനന്ദ പ്രഭുവിനെയും ഇവരൊക്കെ തന്റെ പാർഷദന്മാരെയൊക്കെ വീട് വീടാന്തരം അയക്കുമായിരുന്നു. അവരെ കൊണ്ടൊക്കെ ഭഗവാൻ ഓരോ വീട്ടിലും പോയിട്ട് ഡോറിന് മുട്ടിയിട്ട് അവരെ കൊണ്ടൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുമായിരുന്നു. എന്തിനേറെ സാക്ഷാൽ ഭഗവാനായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ ഓരോ വീടിന്റെ ഡോറിനും പോയിട്ട് മുട്ടിയിട്ട് അവര് ഡോർ തുറന്ന പാടും അവരെ നമസ്കരിച്ചിട്ട് പറയും, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഹരിനാമം ജപിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്ന് പറഞ്ഞിട്ട് അവരോട് അപേക്ഷിക്കുമായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ജപിച്ചാലെങ്കിലും അവർക്ക് അതിന്റെ കാരുണ്യം ലഭിക്കും അല്ലെ. ഓരോരോ വീടുകളിലും പോയിട്ട് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ വലിയ സങ്കീർത്തനങ്ങളായിട്ടും അല്ലെ, എല്ലാവർക്കും കേൾക്കുന്ന എല്ലാവർക്കും, മൃഗങ്ങൾക്കും പക്ഷികൾക്കും മറ്റുള്ള മരങ്ങൾക്കും എല്ലാവർക്കും അതിന്റെ കാരുണ്യം ലഭിക്കും അല്ലെ. വലിയ സങ്കീർത്തനങ്ങൾ നടത്തും, നഗര സങ്കീർത്തനങ്ങൾ നടത്തും. അപ്പൊ ആ ഒരു സാധു എന്താണ്, എല്ലാവരെയും കൃഷ്ണാബോധമുള്ളവനാക്കാനും മറ്റുള്ള ഇനിയും ഈ ഭൗതിക ലോകത്തിലെ ബന്ധനത്തിൽ അകപ്പെടാതെ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാനായിട്ടും അല്ലെ, ഭൗതികമായിട്ടുള്ള മറ്റുള്ള ആസ്വാദനങ്ങളൊക്കെ കുറച്ചു കൊണ്ടുവന്ന് കൃഷ്ണാബോധം പരിശീലിക്കുവാനായിട്ടും ഉപദേശിക്കുന്നു. അവൻ സ്വന്തം മോചനം കൊണ്ട് മാത്രം സംതൃപ്തനാകുന്നില്ല, അവൻ എല്ലായ്പ്പോഴും മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുന്നു. പതിതാത്മകളുടെ മേൽ അവൻ അങ്ങേയറ്റം സഹതാവും. അപ്പൊ സ്വന്തം ജീവിതം സേഫ് ആക്കുകയല്ല ചെയ്യുക ഒരു സാധു. അതിനേക്കാളും കൂടുതൽ എന്താണ്, മറ്റുള്ളവരെ പറ്റി ചിന്തിക്കും അല്ലെ. നമുക്കറിയാം ശ്രീ പ്രഭുപാദരി ഗൃഹസ്ഥനായിരുന്നു, പിന്നീട് അതൊക്കെ വിട്ട് വൃന്ദാവനത്തിലേക്ക് പോവുകയുണ്ടായി ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അല്ലെ. ഓ വൃന്ദാവനത്തില് ധാരാളം ഭക്തന്മാരുണ്ട് അല്ലെ, പ്രത്യേകിച്ചും പ്രായമായിട്ടുള്ളവർ, റിട്ടയർഡ് ആയിട്ടാകുമ്പോൾ അവരൊക്കെ ഭക്തന്മാരെ കൂടുതലും വൃന്ദാവനത്തിലേക്ക് പോകുന്നു. അവിടെ ചെറിയ വീടൊക്കെ എടുത്ത് അവിടെ താമസിച്ച് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യും അല്ലെ. അപ്പൊ അവരൊക്കെ ലക്ഷ്യമാക്കിയിരിക്കുന്നത് എന്താണ്,
വൃന്ദാവനത്തിൽ വെച്ചിട്ട് ഈ ശരീരം ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട്. വൃന്ദാവനത്തിൽ വെച്ചിട്ട് ശരീരം ഉപേക്ഷിക്കുകയാണ് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് പിറക്കേണ്ട എന്ന് പറയും. ഇതാണ് അത്. ഇത് ഭഗവത് ധാമാണ്, ആധ്യാത്മികമായിട്ടുള്ള സ്ഥലമാണ് അല്ലെ. ഗോലോക വൃന്ദാവനത്തിന്റെ അതേ പതിപ്പാണ് ഭഗവാൻ ലീലകൾ ചെയ്യാനായിട്ട് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് യു പിയിലെ വേറൊരു സ്ഥലമല്ല, അങ്ങനെ കരുതുന്നത് ധാം അപരാധാണ്. അപ്പോ പ്രഭുപാദരെ അങ്ങനെയുള്ള ആ വൃന്ദാവനത്തിലാണ് ഉണ്ടായിരുന്നത്. അതും ഭഗവാന്റെ അമ്പലത്തിൽ തന്നെ, ശ്രീരാധാ ദാമോദര ക്ഷേത്രം അല്ലെ, അവിടെ പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാവും. പ്രഭുപാദരുടെ റൂം, ചെറിയൊരു റൂമില് അല്ലെ, അവിടെ ഒരു ചെറിയൊരു കിച്ചണൊക്കെ ആയിട്ടുള്ള ആ പ്രഭുപാദരുടെ വീട്. അപ്പോ അവിടെ നേരിട്ട് ഭഗവാനെ എപ്പോഴും കാണാം. എപ്പോഴും അവിടെ സങ്കീർത്തനങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ കേൾക്കാം. പ്രഭാഷണങ്ങൾ ഉണ്ടാവും, അതൊക്കെ കേൾക്കാം. പ്രസാദം ഉണ്ടാവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ തന്നെ സുഖമായിട്ട് പ്രഭുപാദർക്ക് നിൽക്കാമായിരുന്നു. ഇല്ല അല്ലെ, പ്രഭുപാദർ എന്നാൽ അതിനല്ല, സ്വന്തം സുരക്ഷയല്ല. പ്രഭുപാദർ സ്വന്തമായിട്ട് സ്വയം തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ട കാര്യം മാത്രമല്ല ചിന്തിച്ചിരുന്നത് അല്ലെ, മറ്റുള്ള ജീവാത്മാക്കളെ കുറിച്ചിട്ടാണ് ചിന്തിച്ചത്. ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളും കഷ്ടപ്പെടുന്ന അവരൊക്കെ ഇവിടെ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുപോകണം. അതിനാണ് പ്രഭുപാദരെ പ്രാർത്ഥിച്ചിരുന്നത്. എന്റെ ജീവിതം സുഖമാക്കി തരണം, അങ്ങനെയല്ല ഭഗവാനോട് പ്രാർത്ഥിച്ചു അല്ലെ. എന്റെ ഗുരു പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ എനിക്ക് പാലിക്കാനായിട്ട് സാധിക്കും. ഗുരു എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഈ വിദേശങ്ങളിലൊക്കെ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട്. അതുപോലെ തന്നെ പണം കിട്ടുമ്പോൾ ഭഗവാന്റെ ഗ്രന്ഥങ്ങള് അച്ചടിച്ച് വിതരണം. 1922 ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഗുരു എല്ലാവരുടെയും കൺമുന്നിൽ നിന്നും അപ്രത്യക്ഷം. പ്രഭുപാദർക്ക് എന്നാൽ ഗുരു എവിടെയും പോയിട്ടില്ല. പ്രഭുപാദരെടുത്ത് മറ്റുള്ള ഗൗഡിയ മഠത്തിലെ ആൾക്കാരൊക്കെ ചോദിക്കും, നിങ്ങള് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ സമാധി സന്ദർശിച്ചിട്ടില്ലല്ലോ, എന്താണ്? പ്രഭുപാദർ പറഞ്ഞു, എന്റെ ഗുരു എവിടെയും പോയിട്ടില്ല. എന്റെ ഗുരു എപ്പോഴും എന്റെ കൂടെ തന്നെ. എനിക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം, അദ്ദേഹത്തെ കാണാം. എനിക്ക് ഗുരു എന്നിൽ നിന്നും പോയിട്ടായിട്ട് എനിക്ക് അനുഭവപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ സമാധി കാണാൻ. നമ്മൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. വാപ്പു സേവ, വാണി സേവ. വാപ്പു ഡയറക്റ്റ് ഗുരുവിന്റെ സേവനം കഴിച്ചു. വാണി ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കും. അപ്പൊ ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടത്. അത് പ്രഭുപാദര് പാലിക്കാനായിട്ട് എപ്പോഴും ശ്രമിച്ചുകൊണ്ട് അതിനായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരുന്നു. ചിലപ്പോഴും മറ്റൊരു വ്യക്തിയാണെങ്കിൽ പറയും, ആ ഗുരു ഒക്കെ പോയില്ലേ, ഇനി എന്താണ് ഗുരുവിന്റെ ആജ്ഞ പാലിച്ചു പോലും പാലിച്ചില്ല പോലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് വെച്ചിട്ട് ചിലപ്പോൾ ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ റിജക്ട് ചെയ്യും. എന്നാൽ പ്രഭുപാദർ അങ്ങനെ ചെയ്തില്ല. ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനായിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയുണ്ടായി. രാത്രി സമയങ്ങളിലൊക്കെ രാധാ ദാമോദര ക്ഷേത്രത്തിൽ പ്രഭുപാദരുടെ റൂമിന്റെ വിൻഡോ തുറന്നു കഴിഞ്ഞാല് രൂപഗോസ്വാമിയുടെ സമാധി കാണാം. അപ്പൊ ആ രൂപഗോസ്വാമിയുടെ സമാധിയിൽ പോയിട്ട് അവിടെയൊക്കെ വൃത്തിയാക്കി. ഇന്ന് രൂപഗോസ്വാമിയുടെ സമാധിയൊക്കെ നല്ല മാർബിളൊക്കെ പതിച്ച് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടല്ലേ. അതുപോലെയല്ല, പഴയ കാലങ്ങളിൽ ഒന്നുമില്ല, അവിടെ ഒരു സമാധി കെട്ടിയിട്ടുള്ള ഒരു സ്ഥലം മാത്രമാണ് അല്ലെ. അവിടെയൊക്കെ വൃത്തിയാക്കി എല്ലാം ശുദ്ധിയാക്കി വെച്ച് അവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു എപ്പോഴും. എന്റെ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ എനിക്ക് പാലിക്കാൻ സാധിക്കും അല്ലെ. 1922 പറഞ്ഞിട്ട് 1965 അത് സാധിച്ചത് അല്ലെ. 43 വർഷങ്ങൾക്ക് ശേഷമാണ് സാധിച്ചത് അല്ലെ. അതുവരെ പ്രഭുപാദർ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എന്റെ ഗുരുവിന്റെ ആജ്ഞകൾ പാലിക്കാനായിട്ട് സാധിക്കണം, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനായിട്ട് സാധിക്കണം. രൂപഗോസ്വാമിയോടും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കും. രൂപഗോസ്വാമി പറയുന്നത് രൂപമഞ്ജരിയാണ്, ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ജരിയാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ ഞാൻ ക്ലാസ് പറഞ്ഞു അല്ലെ, വേറൊരു
പ്രഭുപാദരുടെ ശിഷ്യൻ സീനിയർ ആയിട്ടുള്ള ആ വൈഷ്ണവൻ പറയുകയുണ്ടായി, പ്രഭുപാദരും ഒരു സാധാരണ വ്യക്തിയല്ല, അദ്ദേഹവും ഭഗവാന്റെ നിത്യതയിലുള്ള മനുഷ്യരെയാണ്. അപ്പോ അത് അറിയാത്ത വ്യക്തികളാണ് എന്താ പറയാ പ്രഭുപാദരെ പല രീതിയിലും വിമർശിക്കുന്നത്. അല്ലെ? അപ്പോ രൂപഗോസ്വാമി രൂപമഞ്ജരിയാണ്. രൂപഗോസ്വാമി പറയുകയുണ്ടായി, നീ ധൈര്യമായിട്ട് പോയിക്കോളൂ, ഞങ്ങളൊക്കെ ഉണ്ട് നിന്റെ കൂടെ എന്ന് പറയുന്നു. നമുക്കറിയാം ആ പ്രഭുപാദരുടെ യാത്രയിൽ തന്നെ 2 ഹൃദയാഘാതങ്ങളുണ്ടായി. അല്ലെ? അപ്പോഴൊക്കെ ഭഗവാനും ആചാര്യന്മാരും ഗോസ്വാമിമാരും ഒക്കെയാണ് സംരക്ഷിച്ചിരുന്നത്. അപ്പൊ മറ്റുള്ളവരുടെ ആ മോചനത്തിനായിട്ടാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഒരു സാധു ഒരിക്കലും തൻ്റെ മാത്രം ജീവിതം എന്താ പറയാ സന്തോഷകരമാക്കാനായിട്ടല്ല, അല്ലെ? അവൻ ഇതോട്ട് പറയുന്നു, അവൻ സ്വന്തം മോചനം കൊണ്ട് മാത്രം സംതൃപ്തനാവില്ല, അവൻ എല്ലായ്പ്പോഴും മറ്റുള്ളവരെ പറ്റിയിട്ടും ചിന്തിക്കും. അല്ലെ? സാധാരണ ജനങ്ങള് അവിടുന്ന് വൃന്ദാവനത്തിൽ നിന്ന് ശരീരം ഉപേക്ഷിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു, അങ്ങനെ അവിടെ വരുന്നു. അല്ലെ? ശരി. എന്നാൽ പ്രഭുപാദര് 70 വയസ്സായിട്ടും അല്ലെ ആരും പെർമിഷൻ പോലും കൊടുത്തില്ല. വിദേശത്ത് പോകാനായിട്ടുള്ള പെർമിഷന് പോയപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് പ്രായമായി, 70 വയസ്സായി, ഇന്ത്യയിലെ പോലുള്ള എല്ലാ ക്ലൈമറ്റ് എല്ലാം അവിടെ അല്ലെ അത്രയും തണുപ്പാണ്, അതിനെ അതിജീവിക്കുവാൻ തന്നെ നിങ്ങൾക്ക് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെർമിഷൻ തന്നെ ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെക്കുകയുണ്ടായി. അല്ലെ? അപ്പൊ അത്രയും 70 വയസ്സില് പ്രഭുപാദര് പോയി. എന്തിനു വേണ്ടിയിട്ടാണ്? ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളെയും ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുവാനായിട്ട്. അല്ലെ? അപ്പൊ അങ്ങനെ ധാരാളം ഭക്തന്മാർ, അവരൊക്കെ വിദേശത്ത് വെച്ചിട്ടാണ് പ്രഭുപാദര് മീറ്റ് ചെയ്തത്. ഇപ്പോഴ് സമാധിയായിട്ടുള്ള ഗോപാലകൃഷ്ണ മഹാരാജ്, അദ്ദേഹത്തെ പ്രഭുപാദര് വിദേശത്ത് വെച്ച് കാനഡയിൽ വെച്ചിട്ടാണ്, അവിടെ വെച്ചിട്ടാണ് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വിദേശത്ത് പഠിക്കാനായിട്ട് പോകും. അങ്ങനെ ധാരാളം ഭക്തന്മാർ, അവരൊക്കെ വിദേശത്ത് നിന്നാണ് അവർക്കൊക്കെ കൃഷ്ണാബോധം ലഭിച്ചത്. ഇന്ത്യയിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർക്ക് വിദേശത്ത് നിന്നാണ് കൃഷ്ണാബോധം ലഭിച്ചത്. അല്ലെ? എന്താണ് ഇന്ത്യയിലെ കൃഷ്ണാബോധം അത്ര കണ്ട് എന്താ പറയാ ആ കാലത്ത് ആൾക്കാർ സ്വീകരിച്ചു. എന്നാൽ വിദേശികൾ എന്താണോ ചെയ്യുന്നത് അത് അനുകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറഞ്ഞത്, വിദേശത്ത് പോയിട്ട് ഇത് പ്രചരിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ വിദേശത്തുള്ളവരെ ഇന്ത്യയിലുള്ള ആൾക്കാരും ഫോളോ ചെയ്യും. അല്ലെ? ധാരാളം ആൾക്കാർ. എനിക്ക് അറിയുന്ന തന്നെ ഒരു ഭക്തൻ, അദ്ദേഹം പഠിക്കാനായിട്ട് റഷ്യയിൽ പോയപ്പോഴാണ് അവിടെ വെച്ചിട്ടാണ് കൃഷ്ണാബോധം ലഭിച്ചത്. അപ്പൊ അങ്ങനെ ധാരാളം ഭക്തന്മാർ, അവരൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ അവർക്ക് കൃഷ്ണാബോധം ലഭിച്ചു. എങ്ങനെയാണ്? പ്രഭുപാദര് വിദേശത്ത് പോയിട്ട് പ്രചരിപ്പിച്ചത്. അല്ലെ? വിദേശത്തുള്ളവരെ അനുകരിക്കുന്നതുകൊണ്ട് വിദേശികൾ എന്താണ് ചെയ്യുന്നത് അത് അനുകരിക്കും. അപ്പൊ അവര് സ്വീകരിക്കുന്നുണ്ട്, അതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് ഉൾക്കൊള്ളുകയും ചെയ്യും. അല്ലെ? പ്രഭുപാദർ അങ്ങനെയുള്ള എല്ലാ ആൾക്കാരോടും കാരുണ്യം കാണിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്കിന്ന് കൃഷ്ണാബോധത്തിൽ എത്താൻ സാധിച്ചത്. അല്ലെ? അങ്ങനെയുള്ള പ്രഭുപാദര് കാരുണ്യം നൽകിയിട്ടുള്ള ഭക്തന്മാരുടെ ഒക്കെ കാരുണ്യങ്ങൾ. അപ്പൊ അതുപോലെ തന്നെ പ്രഭുപാദരുടെ ശിഷ്യന്മാരായാലും ശ്രീ ജയപ്രതാക സ്വാമി ഗുരുമഹാരാജായാലും അദ്ദേഹം ഹോസ്പിറ്റലിൽ ഉള്ളപ്പോഴും അടുത്തുള്ള രോഗികളെ കുറിച്ചിട്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്. ആ ഒരു രോഗി ഇപ്പോഴും ആ ശരീരം ഉപേക്ഷിക്കുമെന്ന് മഹാരാജിന് തോന്നുകയും ശിഷ്യന്മാരോട് പറഞ്ഞു, അവർക്ക് ആ വ്യക്തിക്ക് വേഗം ഗംഗാജലവും വൃന്ദാവനത്തിലെ ധൂളിയും ഇതൊക്കെ വേഗം നൽകൂ, ഹരേഷ്ണ മഹാമന്ത്രം ജപിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ശിഷ്യന്മാരെ അവരുടെ അടുത്തേക്ക് അയക്കുന്നു. ഞാൻ അല്പസമയത്തിന് ശേഷം അദ്ദേഹം ശരീരം. അപ്പൊ അങ്ങനെ മറ്റുള്ള ഗുരുമഹാരാജൻ തീരെ വയ്യാതെ കിടക്കുന്ന, അപ്പോഴും വേറെ ആരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? സ്വന്തമല്ല ചിന്തിക്കുന്നത്, മറ്റൊരു വ്യക്തി, അടുത്തുള്ള വ്യക്തിയെ കുറിച്ച്. അതുപോലെ ഡോക്ടർമാരോടായാലും ശിഷ്യന്മാരോട് അവർക്കൊക്കെ ഭഗവാന്റെ നാമം ജപിക്കുവാൻ പറഞ്ഞു കൊടുക്കണം, അവർക്ക് ഭഗവത്ഗീത വിതരണം ചെയ്യും. അപ്പൊ അങ്ങനെ പ്രഭുപാദരുടെ ശിഷ്യന്മാരും അത് തന്നെയാണ് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്, മറ്റുള്ള ജീവാത്മാക്കളോടും കാരുണ്യം. പതിതാത്മാക്കളുടെ മേൽ അവൻ അങ്ങേയറ്റം സാധാവും. പ്രഭാഷണ പ്രവർത്തനങ്ങൾ മുഴുകി അലയുമ്പോൾ അനവധി പ്രതികൂല ഘടകങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതിനാൽ സാധു സദാ അങ്ങേയറ്റം സഹനശേഷിയുള്ളവനായിരുന്നു.
പ്രഭുപാദർക്ക് തന്നെ ധാരാളം എന്താ പറയാ വിഷമങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഒരിക്കൽ പ്രഭുപാദി നിന്നിട്ടുള്ള റൂമില് അവന്റെ അടുത്ത് തന്നെ നിൽക്കുന്നത് മയക്കുമരുന്നൊക്കെ അടിക്കുന്ന ഒരുത്തനായിരുന്നു. ഓനെ മയക്കുമരുന്നൊക്കെ അടിച്ചിട്ട് എന്താ പറയാ അങ്ങനെ മത്തായപ്പോൾ പ്രഭുപാദരുടെ നേരെ ഗണ്ണും എടുത്തിട്ട് വന്നിട്ട് പ്രഭുപാദരെ നേരെ തോക്ക് ചൂണ്ടുകയുണ്ടായി. പ്രഭുപാദർ അവിടെ ഓടി രക്ഷപ്പെടുകയുണ്ടായി. അപ്പോ അങ്ങനെ പലപ്പോഴും പല അവസരങ്ങളിലും പലതരത്തിലുള്ള എന്താ പറയാ അങ്ങനെയുള്ള മറ്റുള്ളവരിൽ നിന്നുള്ള ദ്രോഹങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നു. അപ്പൊ അതുപോലെ തന്നെ എന്താ പറയാ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന പല തടസ്സങ്ങളുണ്ട് അല്ലെ. നമ്മുടെ ഗുരു മഹാരാജ് തന്നെ ശ്രീ ജയപ്രതാക സ്വാമി ഗുരു മഹാരാജ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസിനെ പ്രണമിക്കുകയുണ്ടായി. അവിടെ സാഷ്ടാംഗം വീഴുകയുണ്ടായി പോലീസിന്. സങ്കീർത്തൻ ബസ് എന്താ പറയാ പാർട്ടി ബസ് യാത്രയൊക്കെ നടത്തുമ്പോൾ ഒരിക്കൽ പോലീസ് അതിനെ തടയുകയും അവരൊക്കെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. ഗുരു മഹാരാജ് അവരെ എന്താ പറയാ മോചിപ്പിക്കുവാനായിട്ട് ബസ്സും ആ ഭക്തന്മാരെയൊക്കെ മോചിപ്പിക്കുവാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ പോലീസിനെ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് മാപ്പ് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് വേറൊന്നും ചെയ്യാൻ ഉടനെ പോലീസ് ഓഫീസർ പറഞ്ഞു നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും വിട്ടയക്കുകയുണ്ടായി. അപ്പൊ അത്രയും വലിയൊരു സന്യാസി വന്നിട്ട് പോലീസ് ഓഫീസറെ അടുത്ത് നമസ്കരിക്കുമ്പോൾ പോലീസുകാരന്റെ മനസ്സ് തന്നെ ഒരുങ്ങിപ്പോയി. അപ്പൊ അദ്ദേഹത്തിന് വേറൊന്നും പറയണ്ട, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങളുടെ ബസ്സും ഡിവോട്ടീസിനെയൊക്കെ കൊണ്ടുപോയിക്കോളൂ. അപ്പൊ അങ്ങനെ എന്താ പറയാ ഭക്തന്മാർക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് സാധുക്കള് ഭഗവാന്റെ ഭക്തന്മാര് അത്രയും സഹിക്കുന്നു, സഹനശേഷിയുള്ളവരാണ്. ബദ്ധാത്മാവുകൾ ഭക്തി സേവനത്തിന്റെ അതീന്ദ്ര വിജ്ഞാനം സ്വീകരിക്കുവാൻ അല്ലാത്തവരായതിനാൽ അവരിൽ നിന്നും ശല്യങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ബദ്ധാത്മാവുകൾ ഭക്തി സേവനം ഇഷ്ടപ്പെടുകയില്ല, അതാണ് അവരുടെ രോഗം. സാധുവിന് അവരുടെ മേൽ കൃഷ്ണാബോധത്തിന് പ്രാധാന്യം പതിപ്പിക്കുവാൻ കൃതജ്ഞതയും കിട്ടാത്ത ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരും. അപ്പൊ യഥാർത്ഥത്തില് നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്തിലാണ് ഉള്ളത് അല്ലെ. അപ്പോൾ ഈ ഭൗതിക ലോകം ആസ്വദിക്കേണ്ട പ്രവണതയായിരിക്കും കൂടുതൽ ഉണ്ടാവുക അല്ലെ. ആത്മീയമായിട്ടുള്ളതിനേക്കാളും നമുക്ക് പരിചയം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള സാധു കുറവായിരിക്കും എന്ന് പറയും. ഇഷ്ടപ്പെടുകയില്ല ഭക്തി സേവനം. എന്നാൽ സാധുക്കള് ഗുരു നമുക്ക് കാരുണ്യം നൽകുന്നു, നമുക്കത് കൃഷ്ണാബോധം ഇഷ്ടപ്പെടാനായിട്ട് അനുഗ്രഹിക്കുന്നു, കാരുണ്യം ചെയ്യും അല്ലെ. പലതരത്തിലും പ്രഭുപാദർ ആദ്യകാലത്തൊക്കെ പ്രഭുപാദർ എന്താ പറയാ കുട്ടികളെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പരാതിയൊക്കെ കൊടുക്കും. പ്രഭുപാദർ പറഞ്ഞത് അവരുടെ ബ്രെയിന് ഞാൻ വാഷ് ചെയ്യുകയാണ്, അവർക്കൊക്കെ കൃഷ്ണാബോധം നൽകുകയാണ്. അവരുടെ ബ്രെയിനൊക്കെ എന്താണ് ഇപ്പൊ മലിനപ്പെട്ടിരിക്കുകയാണ്, അതിനെ ഞാൻ ശുദ്ധമാക്കുകയാണ്, അവർക്കൊക്കെ ഞാൻ കൃഷ്ണാബോധം നൽകുകയാണ് എന്ന് പറയും. ചില സന്ദർഭങ്ങളിൽ ഭക്തന്മാർ വ്യക്തിപരമായി ക്രൂശിക്കപ്പെടുക പോലും ചെയ്യും. യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു അല്ലെ. യേശു ക്രിസ്തുവിനെ കുരിശില് ഏൽക്കുകയുണ്ടായി അല്ലെ, അടിക്കുകയുണ്ടായി. അപ്പോഴും എന്താ പറഞ്ഞിട്ടുള്ളത്? ഇവരോടൊക്കെ പൊറുക്കണേ എന്ന് പറഞ്ഞു അല്ലെ. ദ്രോഹം ചെയ്യുന്ന ആളോടും ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഹരിദാസ് ഠാക്കൂർ 22 ചന്തസ്ഥലങ്ങളിൽ ചൂരൽ കൊണ്ട് പ്രഹരിക്കപ്പെട്ടു അല്ലെ. എന്തിനാണ്? ഹരിനാമം പ്രചരിപ്പിക്കുന്നത് അല്ലെ. അപ്പോഴും ഹരിദാസ് ഠാക്കൂറും പ്രാർത്ഥിച്ചത് ഈ വ്യക്തികൾക്ക് ശിക്ഷ നൽകരുത് ഭഗവാൻ. 22 മാർക്കറ്റുകളിൽ വലിച്ചേച്ച് കൊണ്ടുപോയിട്ട് ചൂരൽ കൊണ്ട് അടിക്കുകയുണ്ട്. എന്നാൽ എത്ര അടിച്ചിട്ടും ആ ഹരിദാസ് ഠാക്കൂറിന്റെ ശരീരത്തില് ഒരു പോറൽ പോലും ഉണ്ടായില്ല. എന്താണ്? ഹരിദാസ് ഠാക്കൂറിനെ ഏൽക്കുന്ന ഓരോ അടിയും ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വീകരിച്ചിരുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശരീരത്തിലാണ് അതിന്റെ പാടുകൾ ഉണ്ടായിരുന്നത്. ഹരിദാസ് ഠാക്കൂറിനെ ഏൽക്കുന്ന ഓരോ അടികൾ. ചൈതന്യ ഭഗവാന്റെ മുഖ്യ ശിഷ്യർ നിത്യാനന്ദ പ്രഭു ജഗായും മതായിയാലും നിഷ്ഠൂരമായി ആക്രമിക്കപ്പെട്ടു. എന്നിട്ടും അവർ സഹിഷ്ണുത കൈവിട്ടില്ല, കാരുണ്യവും വെടിഞ്ഞില്ല. എന്തുകൊണ്ടെന്നാൽ പതിതാത്മാക്കളെ ഉയർത്തുകയായിരുന്നു അവരുടെ ദൗത്യം. ഹരിദാസ് ഠാക്കൂറിന്റെ കാര്യം പറയുമ്പോൾ അല്ലെ, നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഹരിദാസ് ഠാക്കൂർ അവരോട് കാരുണ്യം കാണിക്കുകയുണ്ടായി അല്ലെ. അവരൊക്കെ വെറുതെ വിടാനായിട്ട് പറഞ്ഞു. അവർക്കൊക്കെ ശിക്ഷ നൽകരുതെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി.
അവസാനം അവര് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊന്ന് മരിച്ചു തരണം, നിങ്ങളെ കൊല്ലാനാണ് ഉത്തരവ്. അപ്പൊ അങ്ങനെ നിങ്ങൾ മരിച്ചില്ലെങ്കിൽ ഞങ്ങളെ അവര് കൊല്ലും, അതുകൊണ്ട് മരിച്ചു തരണം എന്ന് പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു അവസാനം ആ ഒരു സമാധി അവസ്ഥ എത്തുകയും അങ്ങനെ എന്താ കുന്തം കൊണ്ടൊക്കെ എടുത്തുകൊണ്ടു പോവുകയും രാജാവിന്റെ അടുക്ക് എത്തി. രാജാവ് കുന്തം കൊണ്ടൊക്കെ കുത്തി നോക്കുമ്പോഴേ അനക്കമില്ലാത്തപ്പോഴേ ഗംഗയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. വീണ്ടും ഹരിദാസ് ഠാക്കൂർ മറുകരയിലേക്ക് പോവുകയും അവിടെ ഹരിനാമം പ്രചരിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അതുപോലെ തന്നെയാണ് പ്രഭുപാദരിയുടെ പറഞ്ഞു ജഗായി മാതായി നിത്യാനന്ദ പ്രഭു ഹരിദാസ് ഠാക്കൂർ ഒക്കെ പറയുകയുണ്ടായി, ഞങ്ങൾ ഇന്ന് ഏറ്റവും പതീതരായിട്ടുള്ള 2 വ്യക്തികളെ കാണുകയുണ്ടായി. അവർ മദ്യപിച്ച് വഴക്ക് പറയുകയും ആളുകളെ ആക്രമിക്കുകയും സ്ത്രീകളെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നു. അവരാണ് ഇവിടെ ഏറ്റവും ദ്രോഹികളായിട്ടുള്ള 2 പേരെന്ന് പറഞ്ഞു ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അവരെ നിങ്ങൾ അവർക്ക് ഹരിനാമം പറഞ്ഞു കൊടുക്കണം, അവരെ ഉദ്ധരിക്കണം. അങ്ങനെ പിറ്റേ ദിവസവും അവിടെ പോവുകയും ഹരിനാമം ജപിക്കുവാനായിട്ട് പറയുകയും അങ്ങനെ നിത്യാനന്ദ പ്രഭുവിനെ ആ ഒരു പൊട്ടിയ മൺകലം എടുത്തിട്ട് മർദ്ദിക്കുകയും ചെയ്തു. നിത്യാനന്ദ പ്രഭു സാക്ഷാൽ ബലരാമൻ തന്നെയാണ്. നമ്മളെ പോലുള്ള ശരീരമല്ല നിത്യാനന്ദ പ്രഭു, അതീന്ദ്രിയമായിട്ടുള്ളതാണ്. എങ്കിലും ചൈതന്യ മഹാപ്രഭുവിനെ അവിടെ വരുത്തിക്കുവാനായിട്ട് ആ ലീലയുടെ ഭാഗമായിട്ട് നിത്യാനന്ദ പ്രഭുവിന്റെ ആ നെറ്റി പൊട്ടി ചോരയൊലിക്കുകയും ഇത് മറ്റുള്ള ഭക്തന്മാരും കാണുകയും അവരൊക്കെ ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തേക്ക് അറിയിക്കും. ചൈതന്യ മഹാപ്രഭു അവിടെ വരികയും തന്റെ ഭക്തനെ ദ്രോഹിച്ചു ഭക്തന്മാരെ ദ്രോഹിക്കുന്നത് ഭഗവാന് തീരെ ഇഷ്ടമാണ്. ഉടനെ സുദർശനം എടുത്തിട്ട് ആ 2 പേരെയും നിഗ്രഹിക്കുവാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. എന്നാൽ അടി കൊണ്ടിട്ടുള്ള നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭുവിന്റെ പാദങ്ങൾ വീണിട്ട് അപേക്ഷിച്ചു, ഇവരെ വധിക്കരുത്, ഇവരോട് കാരുണ്യം കാണിക്കണം. അങ്ങയുടെ അവതാര ഉദ്ദേശം തന്നെ പതിതാത്മാക്കളൊക്കെ ഉദ്ധരിക്കുകയാണ്. ഇവരാണ് ഏറ്റവും പതിതരായിട്ടുള്ളത് ഈ ഗ്രാമങ്ങളിൽ, ഇവരോട് കാരുണ്യം കാണിക്കണം. ഇവരെ ഭക്തന്മാരായി കഴിഞ്ഞാൽ മറ്റുള്ളവരെയൊക്കെ നമുക്ക് ഭക്തന്മാരാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പറഞ്ഞു, ഈ കലിയുഗത്തിലെ ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും ജഗായി മതായും ആളെക്കാളും അധപതിച്ചിട്ടുള്ളവരാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എല്ലാവരെയും വധിക്കേണ്ടതായിട്ടും വരും. അപ്പൊ അങ്ങനെ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം അവർക്ക് നൽകി അവർ പിന്നീട് നല്ലൊരു വൈഷ്ണവരായിട്ട് തീർന്നു, വൈഷ്ണവ സേവയൊക്കെ ചെയ്യുകയൊക്കെ ഉണ്ടായി. അപ്പൊ അവരൊരിക്കലും ജഗായി മതായിമാരൊരിക്കലും മദ്യപിച്ചിലേക്ക് കേട്ടുകൊണ്ട് നടക്കുന്നവരായതുകൊണ്ട് അവരൊരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തില്ല, ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തേക്ക് എത്തില്ല എന്നാൽ ചൈതന്യ മഹാപ്രഭുവിനെ അവരുടെ അടുത്തേക്ക് എത്തിക്കുകയുണ്ടായി. അപ്പോ അതുപോലെ തന്നെയാണ് ശ്രീല പ്രഭുപാദ് വിദേശങ്ങളിലൊക്കെ പോയിട്ട് അവിടെയൊക്കെ ജഗന്നാഥപുരി ക്ഷേത്രത്തിലൊന്നും വിദേശികളൊന്നും കേട്ടില്ല ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക്, അത് അവിടുത്തെ റൂൾസാണ്. എന്നാൽ ശ്രീല പ്രഭുപാദര് ജഗന്നാഥ ഭഗവാനെ വിദേശത്തേക്ക് കൊണ്ടു അവർക്കൊക്കെ കാരുണ്യം നൽകാനായി. അവിടെയൊക്കെ രഥയാത്രകൾ സംഭവിക്കും. ഇപ്പോഴും രഥയാത്രകൾ ഒക്കെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ എല്ലായിടത്തും രഥയാത്രകളൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോ ചൈതന്യ മഹാപ്രഭു കാരുണ്യം നൽകിയതുപോലെ തന്നെ, കാരുണ്യം ലഭിച്ചതുപോലെ തന്നെ ജഗന്നാഥ ഭഗവാന്റെ കാരുണ്യം എല്ലാവർക്കും പ്രഭുപാദര് നമ്മൾ നേരത്തെ പ്രഭുപാദരുടെ കുട്ടിക്കാലൊക്കെ പഠിക്കുമ്പോൾ കുട്ടിയായിരിക്കും 5 വയസ്സാകുമ്പോൾ തന്നെ ജഗന്നാഥ രഥോത്സവം ഒക്കെ കളിയിലായിട്ടായാലും അങ്ങനെ രഥമൊക്കെ ഉണ്ടാക്കിയിട്ട് കളിച്ചിരുന്നു അത് തന്നെയാണ് പിന്നീട് വലുതായപ്പോൾ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ജഗന്നാഥ ഭഗവാനെ വിദേശത്ത് കൊണ്ടു വിദേശത്ത് ഇവിടെയുള്ള ആൾക്കാർ ഭക്തന്മാര് ക്ഷേത്രത്തിൽ വന്നിട്ടാണ് വിദേശികളെ അമ്പലത്തിലേക്ക് കയറ്റാറ് എന്നാൽ ജഗന്നാഥ ഭഗവാൻ വിദേശത്ത് പോയാലും പിന്നീടൊന്നും ചെയ്യാൻ സാധിക്കും വിദേശത്ത് എല്ലായിടത്തും രഥയാത്രകൾ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഇപ്പോഴും നടന്നുകൊണ്ട് ഇതൊക്കെ ആരുടെയാണ്? പ്രഭുപാദരുടെ കാരുണ്യം. പ്രഭുപാദർ ഒരിക്കലും രഥമൊക്കെ രഥോത്സവം ഒക്കെ കഴിഞ്ഞ് ജഗന്നാഥ ഭഗവാനൊക്കെ ഉള്ളിലേക്ക് കൊണ്ടുപോയതിനു ശേഷം ആ ഒരു രഥത്തിന്റെ ചക്രത്തിനെ പ്രണമിക്കുകയുണ്ടായി. ഭക്തന്മാരൊക്കെ ശിഷ്യന്മാരൊക്കെ പറഞ്ഞു, പ്രഭുപാദ്
ഭഗവാനെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. ഇത് രഥം മാത്രമേ ഉള്ളൂ. പ്രഭുപാദർ പറഞ്ഞു, ഈ രഥത്തിന്റെ ചക്രം ഇതാണ് ജഗന്നാഥ ഭഗവാനെ എല്ലായിടത്തും, ലോകത്തിൽ എല്ലായിടത്തും കൊണ്ടുപോയിട്ടുള്ളത്. ഈ ചക്രത്തിനെയാണ് ഞാൻ പ്രണമിച്ചത്. അപ്പൊ ജഗന്നാഥപുരിയിൽ മാത്രം ഒതുങ്ങിയിരുന്ന ആ രഥയാത്ര ലോകത്തിൽ എല്ലായിടത്തും സംഘടിപ്പിച്ചു, അല്ലെ? എല്ലായിടത്തും ജഗന്നാഥ ഭഗവാന്റെ ദർശനം എല്ലാ ഭക്തന്മാർക്കും ലഭിക്കും. സ്ഥാനശേഷിക്കും പതിതാത്മാക്കളോടുള്ള ദയാലുതയമാണ് സാധുവിന്റെ പ്രധാന യോഗ്യതകളിലൊന്ന്. സകല ജീവസത്തകളുടെയും അഭ്യുതകാംക്ഷയായതിനാൽ അവൻ പരമദയാലുവായിരിക്കും. മനുഷ്യ സമൂഹത്തിന്റെ മാത്രമല്ല മൃഗസമൂഹത്തിന്റെയും ക്ഷേമകാംക്ഷയാണ് സാധു. ഇവിടെ പറഞ്ഞിട്ടുള്ള സർവ്വദേഹിനാം എന്ന പദത്തിന്റെ അർത്ഥം ഭൗതിക ദേഹം സ്വീകരിച്ചിട്ടുള്ള എല്ലാ ജീവസത്തകളുടെയും എന്നാണ്. മനുഷ്യജീവികൾക്ക് മാത്രമല്ല നായ്ക്കളെയും പൂച്ചകളെയും പോലുള്ള മറ്റു ജീവസത്തകൾക്കും ഭൗതിക ശരീരം ഭഗവാന്റെ ഭക്തന്മാർ എല്ലാ ജീവസത്തകളോടും, പൂച്ചകൾ, നായ്ക്കൾ, വൃക്ഷങ്ങൾ തുടങ്ങിയവയോടും കാരണം അവൻ എല്ലാ ജീവസത്തകളോടും അങ്ങനെ പെരുമാറുന്നത് മൂലം അവയ്ക്കും ഭൗതിക ബന്ധനത്തിൽ നിന്നും ആത്യന്തികമായി മോചനം നേടാനായിട്ട് കഴിയും. അപ്പൊ നേരത്തെ നമ്മള് ചൈതന്യ ചരിതാമൃതം പഠിക്കുമ്പോൾ പഠിക്കുകയുണ്ടായി, അല്ലെ? ഹരിദാസ് ഠാക്കൂർ പറയുന്നു, ഉച്ചത്തിൽ നാമം ജപിക്കുമ്പോൾ എല്ലാ ജീവജാലങ്ങൾക്കും, എല്ലാ മൃഗങ്ങൾക്കും, പക്ഷികൾക്കും, സസ്യങ്ങൾക്കും എല്ലാറ്റിനും അതിന്റെ ഗുണം ലഭിക്കുന്നു എന്നുള്ള കാര്യം, അല്ലെ? ഉച്ചത്തിൽ അതുകൊണ്ടാണ് നാമം ജപിക്കുന്നത് എന്ന് പറയുന്നത്. അതിന്റെ ഗുണം എല്ലാ ജീവജാലങ്ങൾക്കും കിട്ടും. മനുഷ്യർക്ക് മാത്രമല്ല, അല്ലെ? എല്ലാവരും ഭഗവാന്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ്, അല്ലെ? അപ്പൊ അവർക്കൊക്കെ മോചനം ലഭിക്കും എന്ന് പറയും. ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു ശിഷ്യനായിരുന്ന ശിവാനന്ദ സേന ഒരു നായയോട് അതീന്ദ്രിയമായി പെരുമാറി അതിന് മോചനം നൽകി. ഒരു സാധുവിനോടുള്ള സഹവാസത്താൽ നിരവധി ശാനന്മാർക്ക് അതേപോലെ മോചനം ലഭിച്ച സംഭവങ്ങളും. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തനായിട്ടുള്ള ശിവാനന്ദ സേന, അല്ലെ? അദ്ദേഹത്തിന് ഒരു നായ ഉണ്ടായിരുന്നു. എല്ലായിടത്തും പോകുമ്പോഴും ആ നായയെ കൂട്ടുമായിരുന്നു. അത് ഹരിനാമം കേൾക്കുമ്പോൾ നൃത്തം ചെയ്യുമായിരുന്നു. അല്ലെ? ഇപ്പോഴും നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. വിദേശത്തൊക്കെ ഭക്തന്മാർ ഹരിനാമൊക്കെ കീർത്തനം ചെയ്യുമ്പോൾ നായകളൊക്കെ അതിന്റെ രണ്ട് കാലിൽ നിന്നിട്ട് കൊണ്ട് ഡാൻസ് ചെയ്യിക്കുന്നതൊക്കെ കാണാം. അപ്പൊ അവരും ജീവാത്മാക്കളാണ്, അല്ലെ? അവരും ഭഗവാന്റെ അംശമാണ്. അവരുടെ കർമ്മം കൊണ്ട് അവരെ നായയുടെ ശരീരത്തിലായിപ്പോയെന്ന്, അല്ലെ? അപ്പൊ അതിനോടും കാരുണ്യം കണ്ടു ശിവാനന്ദ സേനയുടെ ആ നായയോട് ശ്രീ ചൈതന്യ മഹാപ്രഭു കാരുണ്യം കണ്ടു. ഒരിക്കലും ശിവാനന്ദ സേനയിൽ ആ നായയെ കാണാതാവുകയുണ്ട്. അവസാനം അന്വേഷിച്ചു പോയപ്പോഴും ആ നായയെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് കാണുകയുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടെ പ്രസാദം, ഒരു ചെറിയ തേങ്ങയുടെ കഷ്ണം ആ നായക്ക് കൊടുക്കുകയും പ്രസാദം കൊടുക്കുകയും അത് തിന്നുകൊണ്ട് അത് നൃത്തം ചെയ്തുകൊണ്ട് ആ ശരീരം ഉപേക്ഷിച്ചു. പിന്നീട് എന്താ പറയാ, ആ നായയെ വേറെ ആയിരിക്കാം. അപ്പോ അത് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകും. അപ്പൊ നായയായാലും നായയുടെ ശരീരമായാലും ഭഗവത് ഭക്തന്മാരുടെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മോചനം ലഭിക്കും. വൃന്ദാവനത്തില് ഐന്ദ്രദാസ് പ്രഭുവിന് ഒരു പൂച്ചയുണ്ടായിരുന്നു. ഐന്ദ്രദാസ് എന്താ പറയാ, അവിടെ ഒരു മാതാജി കുറച്ച് പ്രസാദം, ബാക്കി വന്ന പ്രസാദമൊക്കെ ചെറിയ കിളികളും പക്ഷികളൊക്കെ വന്നപ്പോൾ അതിനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഐന്ദ്രദാസ് പ്രഭു ചോദിച്ചു, എന്താണിത്? ഇത് ഭഗവത് പ്രസാദമാണ്, ഇത് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഈ പക്ഷികളുടെ ശരീരത്തിൽ നിന്ന് തന്നെ മോചനം ലഭിക്കുമെന്ന്. ഇപ്പൊ ഐന്ദ്രദാസ് പ്രഭു ചോദിക്കാണ്ട്, എനിക്കൊരു പൂച്ചയുണ്ട്, എന്റെ പൂച്ചയ്ക്ക് മോചനം ലഭിക്കുമോ പ്രസാദം കൊടുക്കാൻ? ഐന്ദ്രദാസ് പ്രഭു അങ്ങനെ ഭഗവാനും നിവേദിച്ചുള്ള പ്രസാദമൊക്കെ ആ പൂച്ചക്കൊക്കെ കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാരും മറ്റുള്ള ജീവികളോടും ഒക്കെ കാരുണ്യം കാണിക്കുന്നു, അല്ലെ? അവരെയും മോചിപ്പിക്കുവാനായിട്ട്. അപ്പൊ അവർക്കൊക്കെ ഹരിനാമം പറഞ്ഞു കൊടുക്കും, അല്ലെ? നമ്മുടെ ഇവിടുന്ന് ജഗന്നാഥൻ എന്താ പറയാ, ഇവിടെ വന്നിട്ടാകുമ്പോ ചെറിയ പക്ഷികളും ഇതൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ കൂടുകൂടി. അപ്പൊ അതിനൊക്കെ നോക്കിയിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞു. അത് എന്താ, ഓന്റെ അമ്മ ഇങ്ങനെ പറയുന്ന കേട്ടിട്ട് ഓനും അതുപോലെ ചെയ്യും. അപ്പൊ എന്താണ്, എല്ലാവർക്കും, അല്ലെ? എല്ലാവരും എന്താ പറയാ, ഈ ഭൗതിക ലോകത്തില് ബന്ധനത്തിലുള്ള, അല്ലെ? അവർക്കൊക്കെ മോചനം നൽകാൻ, അവർക്കൊക്കെ രക്ഷ നൽകാനായിട്ട് ഭഗവാന്റെ തിരുനാമം കേൾക്കുന്നത് കൊണ്ടും ഒക്കെ സാധിക്കും. അത് ഹരിദാസ് ഠാക്കൂർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ശ്രീ ചൈതന്യ മഹാപ്രഭു.
ഒരു സാധുവിന് ഷാനിനെ പോലും മോചിതനാക്കുവാൻ കഴിയും. ഒരു പട്ടിയെ പോലും അവിടുന്ന് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിതനാക്കാനായി. എന്നിട്ടും ആരോടും ഒരു ശത്രുതയും ഇല്ലാതിരുന്നിട്ടും അദ്ദേഹത്തിനും ശത്രുക്കളെ സൃഷ്ടിക്കുന്ന കൃതജ്ഞതാഹീനയാണ് ഭൗതിക ലോകം. അല്ലെ, ആരോടും ഒരു ശത്രുതയും ഇല്ലാതായിരിക്കും, എന്നാലും മറ്റുള്ളവർക്ക് അവരോട് ശത്രുത തോന്നും. എന്താണ് അവർ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് ഒരു തെറ്റ് മാത്രമേ ഉള്ളൂ. അല്ലെ, അപ്പൊ വേറെ ഒന്നും തെറ്റിയില്ല, എന്നാലും അവരോടും ശത്രുത തോന്നും. അവർക്ക് വേറെ ആരും ശത്രുക്കളില്ല, ആരോടും ശത്രുതയില്ല. അല്ലെ, ശത്രുവിനോട് പോലും അത്രയും നല്ല രീതിയിൽ പെരുമാറുന്ന അവർക്കും കൃഷ്ണാബോധം നൽകും. എന്നാൽ അവരെ ശത്രുവായിട്ട് കാണും. ഒരു ശത്രുവും മിത്രവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അത് പെരുമാറ്റിലെ വ്യത്യാസമാണ്. ഒരു സാധു എല്ലാ അബദ്ധാത്മാക്കളെയും അവയുടെ ഭൗതികമായ കുരുക്കളിൽ നിന്നും ആത്യന്തിക മോചനം ലക്ഷ്യമാക്കി ഇടപെടുന്നു. അതുകൊണ്ട് ഒരു ബദ്ധാത്മാവിനെ മുക്തനാക്കാൻ ഒരു സാധുവിനോളം മിത്രഭാവമുള്ളവർ മറ്റാരും ഉണ്ടാവില്ല. ഒരു സാധു സദാ ശാന്തനായിരിക്കും. അവൻ സൗമ്യനും സ്വസ്ഥനുമായി ശാസ്ത്രതത്വങ്ങളെ അനുവാദാവനം ചെയ്യും. ഒരേ സമയം ശാസ്ത്രതത്വങ്ങളെ പിന്തുടരുന്നവരും ഭഗവാന്റെ ഭക്തനുമായിരിക്കുന്നവനാണ് സാധു. വാസ്തവത്തിൽ ശാസ്ത്രതത്വങ്ങൾ പിന്തുടരുന്നവരുവനെ ഭഗവാന്റെ ഭക്തനായേ തീരും. കാരണം എല്ലാ ശാസ്ത്രങ്ങളും പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ആജ്ഞകൾ പാലിക്കാനാണ് നമ്മളോട് നിർദ്ദേശിക്കുന്നത്. സാധു അതുകൊണ്ട് ശാസ്ത്രാനുശാസനങ്ങളുടെ അനുഗാമിയും ഭഗവാന്റെ ഭക്തനുമാകുന്നു. ഈ സവിശേഷതകളെല്ലാം ഒരു ഭക്തനിൽ പ്രമുഖമായിരിക്കും. ഭക്തൻ ദേവന്മാർക്ക് സമാനമായ സദ്ഗുണങ്ങൾ വികസിപ്പിക്കുമ്പോൾ ആ ഭക്തൻ വിദ്യാഭ്യാസപരമായ യോഗ്യതവിനുള്ളവനാണെങ്കിൽ പോലും അതീന്ദ്രിയ സാക്ഷാത്കാര നിലവാരപ്രകാരം നല്ല ഗുണങ്ങളോ നല്ല സ്വഭാവമോ ഉള്ളവനായിരിക്കില്ല. പ്രഭുപാദിച്ചു. ഭക്തന്മാരെ എല്ലാവരോടും കാരുണ്യം കാണിക്കുന്നു, എല്ലാവരെയും ഭക്തന്മാരാക്കാനായിട്ട് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അഭക്തന്മാരെ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാവും, നല്ല പണമൊക്കെ ഉണ്ടാവും, എന്നാലേ അവര് ഒരിക്കലും ആത്മീയ നിലവാരത്തിലേക്ക് ഉയരുന്നില്ല. അവരും ഒരിക്കലും നല്ല പെരുമാറ്റമോ നല്ല സ്വഭാവമോ ഒന്നും ഉള്ളവരുമായിരിക്കില്ല. കേന്ദ്രായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുമരാജ് കി ജയ, നിതായ ഒരു പ്രേമാനന്ദേ ഹരി ഹരി. ഹരേ കൃഷ്ണ. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെ എടുക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ മാനതകുടി വൈഷ്ണവ ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുമരാജ് കി ജയ, നിതായ ഒരു പ്രേമാനന്ദേ ഹരി ഹരി. ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെടുക്കാം. ഇല്ലെങ്കിൽ